ഷാഹി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു ബാസ്കർ ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ നിന്ന് വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അത് നമുക്ക് കുറച്ച് പൊടി ഇതിലേക്ക് വിതറിക്കൊടുക്കാം. ഇപ്പൊ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതിന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മളെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതിൻ്റെ മടിയിലായി കുറച്ച് എണ്ണ കഴുകി കൊടുക്കാം. എന്നിട്ട് ഇതിലെ ഒരു മാവ് നമുക്കെടുത്ത് നടുക്കായി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡെണ്ണ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനി നമുക്ക് ഈ ഗ്ലാസ് തിളച്ച എണ്ണയിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് മെല്ലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഓരോന്ന് നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ഫ്രൈ ആയി വരണം. അങ്ങനെ നമ്മുടെ ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ കുറച്ച് ചിക്കനും ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ട് വേവിച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഫ്രൈ പാനിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ചിക്കൻ നമുക്ക് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉപ്പ് ഇട്ട് വേവിച്ചതാണിത്. അത് കുറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കുക്കുമ്പർ ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ലെറ്റ്യൂസ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാബേജും എടുക്കാം. കുറച്ച് ക്യാപ്സിക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. കുറേ കൂടുതൽ വേവണ്ട കേട്ടോ, ഒരു ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും.
ഇതിലെ ഷവർമയുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ടേബിൾ സ്പൂൺ മയോണൈസ് ഒഴിച്ച് കൊടുക്കാം. ഈ മയോണൈസ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇനി ഈ ഫില്ലിങ് നമ്മൾ ഈ ബാസ്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാസ്കറ്റ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.